ഹരേ കൃഷ്ണ. ഒച്ച കേൾക്കണില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു സെക്കൻഡ് നാമം ജപിച്ചോളൂ കേട്ടോ, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാം രാം ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നമ്മള് ഇതുവരെയുള്ള ഉപദേശങ്ങള് 6 ഉപദേശം നമ്മൾ പഠിച്ചു അല്ലെ? എന്തൊക്കെയാ പറഞ്ഞത് ഒന്ന് പറയാവോ? എന്നിട്ട് തുടങ്ങാം നമുക്ക്. ഒന്നാമത്തെ ഉപദേശം, ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ നമ്മൾ കണ്ടു അല്ലെ? വചോവേഗം, മനസാക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥ വേഗം, ഏതാൻ വേഗാൻ യാ വിഷഹേദധീരഃ സർവാമപീമ പൃഥിവീം സശിഷ്യാത്. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം, ഈ 6 കാര്യങ്ങളുടെ ത്വരയെ നിയന്ത്രിക്കുന്നവൻ ധീരനാണ്. അവന് ഈ ഭൂമിയെ മുഴുവൻ ശിഷ്യപ്പെടുത്താനുള്ള യോഗ്യത ഉണ്ടായിരിക്കും. രണ്ടാമത്തെ ഉപദേശം എന്തായിരുന്നു? രണ്ടാമത്തെ ശ്ലോകം, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? അത്യാഹാരം, അനാവശ്യമായ സംസാരം, നിയമങ്ങളിൽ പാലിക്കാതിരിക്കുക, ആസക്തി, പിന്നെ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങള് ഭക്തിയെ നശിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടു. മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താ കണ്ടത്? ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങൾ, പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഇതൊക്കെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന, ഭക്തി വർദ്ധിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ്. നാലാമത്തെ ഉപദേശത്തിൽ എന്താ പറഞ്ഞത്? എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു. എങ്ങനെയാണ്? ദാനം ചെയ്യുകയും തിരിച്ചു കിട്ടുന്ന സ്വീകരിക്കുകയും ചെയ്യണം. വിശ്വാസപൂർവ്വം പറയുകയും ചോദിച്ചറിയുകയും ചെയ്യുന്നു. ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു, പ്രസാദം ഭക്ഷിക്കുന്നു, പഠിപ്പിക്കുന്നു. ഇതൊക്കെ നമ്മള് തമ്മിലുള്ള ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹബന്ധം കൂട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടു അല്ലെ? അഞ്ചാമത്തെ ഉപദേശം എന്തായിരുന്നു? ഭക്തന്മാരുടെ ഓരോ തലങ്ങള്, ഓരോ ഭക്തന്മാരെ എങ്ങനെയാണ്, ഓരോ ഭക്തന്മാരോട് നമ്മൾ എങ്ങനെ സമീപിക്കേണ്ടതെന്ന് മനസ്സിലാക്കി തരുന്നതായിരുന്നു അല്ലെ? അതായത് ഭഗവാന്റെ നാമം കൃഷ്ണ എന്ന് ഉച്ചരിക്കുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ആദരിക്കണം. ദീക്ഷ സ്വീകരിച്ച് ഭഗവത് നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. പിന്നെ വന്നിട്ട് മൂന്നാമത്തെ തരത്തിലുള്ള ഭക്തന്മാർ, അതായത് ഉത്തമാധികാരിയായിട്ടുള്ള ഭക്തൻ, മറ്റുള്ളവരെ നിന്ദിക്കാത്ത, എപ്പോഴും ഭഗവാന്റെ സേവനം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെ, കൃഷ്ണാവബോധത്തെ കുറിച്ച് മാത്രം പ്രചരിപ്പിക്കുന്നതിനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ സേവനം ചെയ്തുകൊണ്ട് അത് നമ്മള് അഞ്ചാമത്തെ ഉപദേശത്തിൽ കണ്ടു. ആറാമത്തിൽ എന്താ പറഞ്ഞത്? ശാരീരികമായ ഭഗവാൻ ആരാധിക്കുന്നവരെ നിന്ദിക്കരുത്, വൈഷ്ണവ അപരാധം പാടില്ല എന്ന് പറഞ്ഞു. അതെങ്ങനെ പറഞ്ഞത്? എന്താ പറഞ്ഞത് നമ്മള് വൈഷ്ണവ അപരാധം പാടില്ല എന്ന് പറഞ്ഞത്? ഭക്തന് ശാരീരികമായ രീതിയിൽ നമ്മൾ ചിലപ്പോ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്നോ, ശാരീരികമായിട്ട് ഭംഗിയില്ലാത്തവനാണെന്നോ, പിന്നെ അറിവില്ലാത്തവനാണെന്നോ, പിന്നെന്താണ് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് നമ്മൾ
അങ്ങനെയൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു ഭക്തനെ വിലയിരുത്താനായിട്ട് പാടില്ല. എങ്ങനെയാണ് പറഞ്ഞത്? എപ്രകാരമാണോ ഒരു എന്താ പറയാ ഗംഗാ നദി ഗംഗാനദി കലർന്നും പതിക്കലർന്നൊഴുകുന്നു, എപ്പോഴും അതിന്റെ പവിത്രത നഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെയാണ് ഒരു ശുദ്ധഭക്തനെ സംബന്ധിച്ച്. അല്ലാതെ ശാരീരികമായ വൈകല്യങ്ങളൊന്നും ആ ഭക്തൻ ഒരിക്കലും ബാധിക്കുന്നതല്ല എന്നാണ് 6ാമത്തെ ഉപദേശത്തില് കണ്ടത്. 7ാമത്തിൽ എന്താ പറഞ്ഞത്? 7ാമത്തെ നമ്മൾ എടുക്കാനുള്ളത് അല്ലെ? എടുത്തില്ല. 6 വരെ നമ്മൾ എടുത്തിട്ടുള്ളത് അല്ലെ? അപ്പൊ ഈ 6 വരെ നമുക്ക് മനസ്സിലായിണ്ടല്ലോ അല്ലെ എല്ലാവർക്കും? മനസ്സിലായി. ഇനി 7ാമത്തെ ഞാനുണ്ടായില്ല മാതാജി. എന്ത് പറ്റി? 3-4 ദിവസം ആറ്റുകാലിൽ പോയതുണ്ട്. ഇന്നലെ ഉണ്ടായി. ബുക്ക് കിട്ടി ഞാൻ പഠിച്ചോളാം. ഹരേ കൃഷ്ണ മാതാജി. ബുക്ക് കിട്ടേണ്ട ആവശ്യമില്ല ഇത് പഠിക്കാനായിട്ട്, അല്ലാണ്ട് പഠിക്കാൻ പറ്റുന്നത് അത്. ഓക്കെ മാതാജി. റെക്കോർഡ് ഉണ്ടല്ലോ. 7ാമത്തെ എടുക്കണ്ട. ഈ ഉപദേശം 7ാമത്തെ ഉപദേശത്തെ കുറിച്ചാണ് പറയുന്നത്. 7ാമത്തെ ഭഗവാന്റെ നാമത്തിനെ കുറിച്ച്, നാമത്തെ കുറിച്ചാണ് ഇതില് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യ പിത്തോപതസ്തരസനസ്യ നാരോജികാനു കിന്ദോദരാദനുഖിദിനം ഖലു സൈവ ജുഷ്ട സ്വാധീക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യ പിത്തോപതസ്തരസനസ്യ നാരോജികാനു കിന്ദോദരാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാധീക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. ഹരേ കൃഷ്ണ. ചൊല്ലാം. കൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യ ചിത്തോപതപ്തരസനസ്യ നരോജികാനു കിന്വാദനാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാധീക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യ പിത്തോപതസ്തരസനസ്യ നാരോജികാനു കിന്ദോദരാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാധീക്രമാത് ഭവതി തദ്ഗതമൂലഹന്ത്രി. അതായത് ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം എങ്ങനെയാണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ നമുക്ക് എന്ത് സംഭവിക്കും? അവിദ്യ, നമ്മുടെ അജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെടുമ്പോ നമുക്കതിന് രുചി അറിയാതെ പോകും. അപ്പൊ ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം എങ്ങനെയാണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെടുമ്പോ നമ്മുടെ നാവിന് അതൊന്നും എങ്ങനെ ഇല്ലാതാകും? രുചി ഉണ്ടാവില്ല. നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ എന്നാലും നമ്മൾ എന്ത് ചെയ്തിരിക്കുക? നമ്മൾ നിരന്തരം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, മുടങ്ങാതെ നമ്മൾ കീർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ പതുക്കെ സ്വാഭാവികമായിട്ട് തന്നെ അതിൽ രുചി വരികയും അങ്ങനെ ആ രോഗം ക്രമത്തില് നമ്മളെ വേരറ്റ് പോവുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം എങ്ങനെയാണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ നമുക്ക് അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് കാരണം കൊണ്ട് നമുക്ക് എന്തറിയുന്നില്ല? നമുക്ക് അതിന്റെ രുചി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ രുചി മനസ്സിലാവുന്നില്ല എന്ന് വിചാരിച്ച്, രുചി ഇല്ല എന്ന് വിചാരിച്ച് നമ്മൾ നിർത്താതെ അത് നമ്മൾ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താണ് വരുന്നത്? നമുക്ക് ആ രുചി വരികയും ആ രോഗം നമ്മുടെ വേറിട്ട് പോവുകയും ചെയ്യും എന്നാണ് ഇതില് പറയുന്നത്. ഇത് എന്തിനോടാണ് പറയുന്നത് വെച്ചാൽ നമ്മുടെ മഞ്ഞപ്പിത്തത്തിനോട് ഉപമിക്കുന്നുണ്ട്. മഞ്ഞപ്പിത്ത രോഗം വന്നാൽ എങ്ങനെയാണ്? മധുരം അറിയാതെ പോകും അല്ലെ? മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാല് മധുരത്തിന്റെ രുചി അറിയില്ലല്ലോ. പക്ഷെ ആ എങ്ങനെയും പറഞ്ഞിട്ട് നമ്മളത് കഴിക്കാതിരുന്നു കഴിഞ്ഞാലോ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ നമ്മളത് കഴിച്ചുകൊണ്ടേ ഇരിക്കുമ്പോ ആ രോഗം മാറുന്നതിനനുസരിച്ച് നമുക്ക് പതുക്കെ അതിൽ രുചി വരും. സ്വാഭാവികമായിട്ടും ആ രുചി വരും. അങ്ങനെയല്ലേ? മഞ്ഞപ്പിത്തം വന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. ആണോ? ഹരേ കൃഷ്ണ. ആരുമില്ല? അറിയത്തില്ല. ആർക്കും ഇല്ലല്ലോ. നമ്മളെ ക്ലാസ്സിൽ ആർക്കും വന്നിട്ടില്ല. എനിക്കും അറിയില്ല. അപ്പൊ അത് തന്നെത്താൻ അത് സ്വാഭാവികമായിട്ട് രുചി വരും. അങ്ങനെ അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്താണ്? ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം എങ്ങനെയാണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ
നമുക്ക് എന്ത് രോഗം വന്നിരിക്കുകയാണ്? അവിദ്യ അല്ലെങ്കിൽ അജ്ഞത എന്ന് പറഞ്ഞ രോഗം ബാധിച്ചത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കുന്നില്ല? അതിന്റെ രുചി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യാ? മുടങ്ങാതെ ദിവസവും നിരന്തരം നമ്മൾ ഭഗവാന്റെ നാമം കീർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ആ രുചി വരികയും ആ രോഗം താനെ മാറിപ്പോവുകയും ചെയ്യും എന്നാണ് ഈ ഉപദേശത്തില് പറയുന്നത്. 7ാമത്തെ ഉപദേശം. ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. എന്താണ് പറയുന്നത്? 7ാമത്തെ ഉപദേശം എന്താ പറയുന്നത്? അപ്പോ ഭഗവാന്റെ നാമം നാമം കൽക്കണ്ടം പോലെ മധുരമുള്ളതാണെങ്കിൽ അവിദ്യ പിടിപെട്ടാല് അതിന്റെ രുചി മനസ്സിലാവില്ല. അതിന്റെ രുചി നിരന്തരം മനസ്സിലാക്കാൻ ഭഗവാന്റെ സാധിക്കില്ല. പുണ്യനാമങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കീർത്തിച്ചുകൊണ്ടിരുന്നാല് തീർച്ചയായിട്ടും അത് കീർത്തിച്ചുകൊണ്ടിരുന്നത് എന്ത് പറ്റും? രുചി കീർത്തിച്ചുകൊണ്ടിരുന്ന സ്വാഭാവികമായി രുചി വരികയും അങ്ങനെ ആ രോഗം വേറിട്ട് പോവുകയും ചെയ്യും. അതെ, അതായത് സ്വാഭാവികമായിട്ട് രുചി വരും. നിരന്തരം വന്നിട്ട് നമ്മൾ കീർത്തിച്ചുകൊണ്ടിരുന്ന സ്വാഭാവികമായിട്ട് രുചി വരും. അപ്പൊ നമ്മള് അത് വേറിട്ട് പോവുകയും ചെയ്യും. അതാണ് ഇതില് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ ഭൗതിക ലോകത്തിൽ ഒരാൾക്ക് കൃഷ്ണാവബോധത്തെക്കാൾ പ്രിയങ്കരമായത് ഭൗതിക ജീവിതമാണെങ്കിൽ അയാളെ രോഗിയായി കണക്കാക്കണം. അപ്പൊ എങ്ങനെയുള്ളവരാണ് രോഗികള്? നമ്മളെ കൃഷ്ണാവബോധത്തെക്കാളും നമുക്ക് പ്രധാനം ഭൗതികമായ ജീവിതമാണെങ്കിൽ നമ്മൾ ആരാണ്? രോഗിയാണ്. ഈ ഭൗതിക ലോകത്തില് ഭൗതിക ജീവിതമാണ് നമുക്ക് പ്രധാനപ്പെട്ടത്. കൃഷ്ണാവബോധത്തെക്കാൾ ആത്മീയ ജീവിതത്തെക്കാൾ പ്രധാനം ഭൗതിക ജീവിതമാണെങ്കിൽ നമ്മൾ ആരാണ്? നമ്മള് രോഗികളാണെന്നാണ് പറയുന്നത്. ജീവേര സ്വരൂപഹായ കൃഷ്ണര നിത്യദാസ എന്ന ചൊല്ലനുസരിച്ച് ഭഗവാന്റെ നിത്യദാസത്വം എന്നതാണ് നമ്മുടെ സ്വാഭാവികമായ സ്ഥിതി. പക്ഷെ നമ്മൾ കൃഷ്ണന്റെ ബാഹ്യമായ മായാ ചൈതന്യത്താൽ ആകർഷിക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ എങ്ങനെയാണ് എപ്പോഴും? ജീവേര സ്വരൂപഹായ കൃഷ്ണര നിത്യദാസ. നമ്മളെപ്പോഴും കൃഷ്ണന്റെ നിത്യദാസന്മാരാണ്. നമ്മള് ഭഗവാന്റെ സേവനം ചെയ്യുക. അതാണ് നമ്മുടെ എന്താണ് പറഞ്ഞത്? ഭഗവാന്റെ നിത്യദാസത്വം. അതാണ് നമ്മുടെ സ്വാഭാവികമായ സ്ഥിതി എന്ന് പറയുന്നത്. കൃഷ്ണന്റെ നിത്യദാസന്മാരാണ് നമ്മള്. അത് നമുക്ക് എന്ത് സംഭവിക്കുകയാണ്? മായയുടെ സ്വാധീനം കൊണ്ട് നമ്മൾ അതില് മറന്നു പോകാണ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്ന് പറയുന്നത് കൃഷ്ണന്റെ നിത്യദാസന്മാരാണ് എന്ന ചൊല്ലനുസരിച്ച് ഭഗവാന്റെ നിത്യദാസത്വം എന്നതാണ് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള സ്ഥിതി. പക്ഷെ നമ്മൾ മായ കൊണ്ട് ബാഹ്യമായ മായാ ചൈതന്യത്താൽ ആകർഷിക്കപ്പെടുന്നു. അപ്പൊ നമ്മളത് മറന്നു പോകുന്നു. ഭൗതിക ലോകത്തിൽ എല്ലാവരും സുഖത്തിനായി ആഗ്രഹിക്കുന്നു. അവർ തെറ്റുകൾ കൊണ്ട് തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നു. ഈ പരിതസ്ഥിതിയിൽ കൃഷ്ണാവബോധം വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചാൽ അത് ഉത്കർഷമാകും. എന്താ ഇവിടെ പറയുന്നത്? ഭൗതിക ലോകത്തില് എല്ലാവരും എന്താണ്? സുഖം ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അപ്പൊ തെറ്റുകൾ കൊണ്ട് തെറ്റുകൾ തിരുത്താനായിട്ട് ചെയ്യുന്നവരാണ് എല്ലാവരും. ഈ പരിതസ്ഥിതിയില് കൃഷ്ണാവബോധം വളർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ശ്രീകൃഷ്ണൻ വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചു കഴിഞ്ഞാല് അത് നമുക്ക് ഗുണമുണ്ടാവും. അതായത് ഭൗതിക ലോകത്തില് ഇപ്പൊ എല്ലാവരും എന്താണ് ആഗ്രഹിക്കുന്നത്? സുഖം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് നമ്മൾ തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു തെറ്റ് ചെയ്ത് അതിൽ നിന്ന് തെറ്റ് തിരുത്താനായിട്ട് വേറൊരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം വളർത്താനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. രാഷ്ട്രീയക്കാർ, തത്വചിന്തകർ, ശാസ്ത്രജ്ഞന്മാർ എന്നീ ജനനേതാക്കൾ കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ട് അന്ധരെന്ന് പറയപ്പെടുന്നു. ഭഗവത്ഗീത വചനമനുസരിച്ച് ഇക്കൂട്ടർ ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യന്മാരിൽ വെച്ച് അധമന്മാരുമാണ്. അപ്പൊ രാഷ്ട്രീയക്കാര്, തത്വചിന്തകന്മാര്, ശാസ്ത്രജ്ഞന്മാർ, ഇവരൊക്കെ ജനനേതാക്കള്, ഇവരൊക്കെ ആരാണ്? ദുഷ്കൃതികൾ അല്ലെ? നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ? 4 തരത്തിലുള്ള സുകൃതികളും ദുഷ്കൃതികളും. ഇവരെ ഭഗവത്ഗീത വചനമനുസരിച്ച് ദുഷ്കൃതികളായ മൂഢന്മാരെന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധമില്ലാത്തവരെ അന്ധന്മാരെന്നാണ് പറയപ്പെടുന്നത്. നിരീശ്വരന്മാർ സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ അതിവ്യാപ്തമായി തീരുന്നു. ഈ സാഹചര്യത്തിൽ ആരും കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കുവാൻ ഉത്സാഹിക്കുകയില്ല. അപ്പോ നിരീശ്വരന്മാര് സമൂഹത്തിന്റെ നേതാക്കളായി തീരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അന്തരീക്ഷം മുഴുവനും അവിദ്യ കൊണ്ട് അതിവ്യാപ്തമാകും, മുഴുവനും അവിദ്യ കൊണ്ട് നിറയും. ഈ സാഹചര്യത്തില് കൃഷ്ണാവബോധത്തിൽ പ്രവേശിക്കാൻ ആരും ഉത്സാഹിക്കും. കാരണം അവിദ്യ ഉള്ളത് കൊണ്ട് ആർക്കും അറിയില്ല. കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യം അറിയാത്തത് കൊണ്ട് ആരും കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കാൻ ആരും ഉത്സാഹിയാകില്ല.
ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരേ ഒരു പോംവഴി ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന കൃഷ്ണന്റെ പുണ്യനാമം കീർത്തിക്കുക എന്നതാണ്. അപ്പോൾ ഇതിനെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു വഴി എന്ത് മാത്രമാണ്? ഭഗവാന്റെ നാമം ജപിക്കാം. ഹരേ കൃഷ്ണ മഹാമന്ത്രം പുണ്യനാമം കീർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൽ നിന്നും മാറാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത് മാത്രമാണ്. അവിദ്യ എന്നത് തന്റെ തന്നെ വ്യക്തിത്വത്തെ കുറിച്ച് ധാരണയില്ലാത്തതാണ്. അഹങ്കാരമാണ് അതിന്റെ ആധാരം. അപ്പൊ അവിദ്യ എന്തുകൊണ്ടാണ് നമുക്ക് ഉണ്ടാകുന്നത്? നമ്മളെ തന്നെ വ്യക്തിത്വത്തെ കുറിച്ചുള്ള ധാരണ ഇല്ലാത്തതാണ് നമ്മുടെ അവിദ്യ എന്നതുകൊണ്ട് പറയുന്നത്. അപ്പൊ അതിന്റെ കാരണം എന്തുകൊണ്ടാണ് പറയുന്നത്? അഹങ്കാരമാണ് ഇതിന്റെ ആധാരം. ശരിയായ രോഗം മനസ്സിനാണ്. മനസ്സ് ശുദ്ധമായാൽ ബോധം ശുദ്ധമായി. ഭൗതികത രോഗത്താൽ അയാൾ ബാധിക്കപ്പെടുകയില്ല. അപ്പൊ ശരിക്കുള്ള രോഗം എവിടെയാണ്? മനസ്സിനാണ് ശരിയായ രോഗം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് മനസ്സിനെ ശുദ്ധമാക്കി കഴിഞ്ഞാല് നമ്മുടെ ബോധം ശുദ്ധമാകാനും ഭൗതികത രോഗത്തിൽ അപ്പൊ അയാളെ ബാധിക്കപ്പെടുകയും ചെയ്യുന്നില്ല. അപ്പൊ മനസ്സ് ആണ് നമ്മൾ ആദ്യം ശുദ്ധമാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. കാരണം മനസ്സിനാണ് ശരിയായിട്ടുള്ള അസുഖം വരുന്നത്. ഭഗവാന്റെ നാമജപത്തിന് 3 ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തേത് അപരാധങ്ങളുടെ ഘട്ടം, രണ്ടാമത്തേത് അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടം, മൂന്നാമത്തേത് അപരാധ നിർമുക്ത ഘട്ടം. അപ്പൊ നാമജപത്തിന്റെ 3 ഘട്ടങ്ങളാണ്. ഒന്ന് നാമാപരാധ, ഒന്നാമത്തെ ഘട്ടം അപരാധങ്ങളുടെ ഘട്ടം, അതാണ് നാമാപരാധ. രണ്ടാമത്തേത് അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടം, അതാണ് നാമാഭാസ എന്നാണ് അതിനെ പറയുന്നത്. നാമഭാസ, അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടം, അതായത് നാമാഭാസ. അതായത് അവിടെ അപരാധങ്ങൾ നമ്മളെ കുറഞ്ഞു വരും. പക്ഷെ അവിടെ എന്തില്ല? ശുദ്ധനാമമല്ല, നമ്മളെ അപരാധങ്ങൾ കുറയുന്നു മാത്രം. മൂന്നാമത്തേതാണ് ശുദ്ധനാമം. അപരാധ നിർമുക്തമായ ഘട്ടമാണത് ശുദ്ധനാമം എന്ന് പറയുന്നത്. അപ്പൊ അപരാധങ്ങൾ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 10 നാമാപരാധം. അതില് ഒന്നാമത്തേതാണ് അപരാധങ്ങളോടുള്ള നാമജപം, ഒന്നാമത്തെ ഘട്ടം നാമാപരാധം. രണ്ടാമത്തേത് നാമാഭാസം, അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടം നാമാഭാസം. മൂന്നാമത്തേത് അപരാധം ഇല്ലാത്ത ഘട്ടം, അതാണ് ശുദ്ധ നാമം എന്ന് പറയുന്നത്. 10 തരം. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. 10 തരം നാമാപരാധങ്ങളെ 10 തരം നാമാപരാധങ്ങളെ സാവധാനം പരിഹരിച്ചാൽ അടുത്ത ഘട്ടം ദർശിക്കാം. നാമാപരാധ ജപത്തിന്റെയും ശുദ്ധനാമ ജപത്തിന്റെയും മധ്യത്തിലുള്ള ഇടമാണിത്. ശുദ്ധ ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഉടനെ മുക്തി ലഭിക്കുന്നു. അപ്പൊ ഈ 10 നാമാപരാധങ്ങൾ സാവധാനം നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഈ നാമാപരാധ ജപത്തിന്റെയും ശുദ്ധ ജപത്തിന്റെയും മധ്യത്തിലുള്ള ഇടമാണിത്. ശുദ്ധ ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ മുക്തി ലഭിക്കും. അപ്പൊ നമ്മള് ഈ 10 നാമാപരാധങ്ങൾ പതുക്കെ പരിഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കും? രണ്ടാമത്തെ ഘട്ടം നാമാഭാസത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഈ നാമാഭാസം എന്ന് പറഞ്ഞാല് അപരാധത്തിനും ശുദ്ധനാമത്തിനും ഇടയിലുള്ള ഘട്ടമാണ്. നാമാഭാസത്തിൽ നിന്ന് ശുദ്ധനാമത്തിലേക്ക് കടന്നു കഴിഞ്ഞാലോ നമുക്ക് മുക്തി ലഭിക്കാനായിട്ടും സാധിക്കും. സംസാരമാകുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അയാൾക്ക് ദിവ്യ ജീവിതത്തിന്റെ രുചി അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സംസാരമാകുന്ന കാട്ടുതീയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ രുചി അറിയാനായിട്ട്, എങ്ങനെ ദിവ്യ ജീവിതത്തിന്റെ ദൈവികമായ ജീവിതത്തിന്റെ രുചി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ജപം മൂലം ശ്രദ്ധ വർദ്ധിച്ചാൽ അയാൾക്ക് കൃഷ്ണാവബോധ സമിതിയിൽ അംഗമാകാം. ചില അനുകരണക്കാർ ക്രമത്തിൽ കൃഷ്ണാവബോധ തൽപരരായി തീർന്ന് ആചാര്യൽ നിന്ന് ദീക്ഷ സ്വീകരിക്കും മുന്നോട്ട് വരാറുണ്ട്. ആത്മാർത്ഥതയുള്ളവന് ദീക്ഷ നൽകപ്പെടാറുണ്ട്. അപ്പൊ ജപത്തില് ശ്രദ്ധ വർദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃഷ്ണാവബോധത്തിൽ അംഗമാകാൻ സാധിക്കും. ചിലവര് കൃഷ്ണാവബോധത്തിൽ തൽപരരായിട്ട് ആചാര്യന്മാരിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുന്നവരുമുണ്ട്. അങ്ങനെ ആഗ്രഹമുള്ളവർക്ക്, ആത്മാർത്ഥതയുള്ളവർക്ക് ദീക്ഷ നൽകുന്നുണ്ട്. ദീക്ഷ കിട്ടിയ ഒരാള് ഹരേ കൃഷ്ണ മഹാമന്ത്രം 16 തവണ ജപിക്കും. പിന്നെ അവിഹിത ലൈംഗിക ബന്ധം പരിഹരിച്ചും മദ്യം വർജിച്ചും മാംസഭോജനം ഉപേക്ഷിച്ചും ചൂത് കളിക്കാതെയും ഭഗവത് സേവനത്തിൽ പ്രവേശിച്ചതായിട്ട് കരുതണം. അപ്പൊ ഈ 4 യമനിയമങ്ങൾ പാലിക്കുകയും വേണം ദീക്ഷ സ്വീകരിക്കുന്ന വ്യക്തി. കൃഷ്ണാവബോധമായി ഗാഠബന്ധമുണ്ടാകുമ്പോൾ അനർത്ഥങ്ങൾ വിട്ടൊഴിഞ്ഞു പോകുന്നു. അനർത്ഥങ്ങളിൽ നിന്ന് നിവർത്തി ലഭിച്ച ഒരാൾക്ക് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ഉറച്ചു നിൽക്കാൻ സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തില് നമുക്ക് ഗാഠമായിട്ട് ബന്ധം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തുകൂടി ഇല്ലാതാകും? അനർത്ഥങ്ങൾ മുഴുവനും വിട്ടൊഴിഞ്ഞു പോകും. അനർത്ഥങ്ങൾ എന്ന് വെച്ചാല് തെറ്റുകളൊന്നും ചെയ്യാത്തൊരവസ്ഥ, അതൊക്കെ നമുക്ക് ഇല്ലാതായിട്ട് അതിൽ നിന്ന് നമുക്ക് എന്ത് ലഭിക്കും? നിവർത്തി ലഭിച്ച്, അനർത്ഥങ്ങളിൽ നിന്നും മാറി നമുക്ക് നിവർത്തി ലഭിച്ച
ഒരാൾക്ക് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കും. ഇത് ഭക്തിയുടെ തലങ്ങളാണ് പറയുന്നത്. അനർത്ഥങ്ങൾ നമ്മളെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്താം. അനർത്ഥങ്ങളെല്ലാം മാറി നമ്മൾ തെറ്റുകളൊന്നും ചെയ്യാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്താം. അതാണ് അനർത്ഥ നിവർത്തി എന്ന് പറയുന്നത്. അനർത്ഥ നിവർത്തിയായ ഒരാൾക്ക് ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ആനന്ദ ഉന്മാദം അനുഭവിക്കാം, ഭാവം എന്ന് ഈ അവസ്ഥയെ പറയും. അപ്പൊ അനർത്ഥ നിവർത്തിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ആനന്ദ ഉന്മാദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭാവം എന്ന് പറയുന്നത്. മായയ്ക്ക് ഭാവഘട്ടത്തിലെത്തിയ ഭക്തനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഭക്തന്മാർക്ക് യഥാസ്ഥിതി അറിയുവാൻ കഴിയും. അപ്പൊ മായയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഈ ഭാവ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാല്, ഭാവാസ്റ്റ് ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഭക്തൻ ഒന്നും ചെയ്യാനായിട്ട് മായയ്ക്ക് സാധിക്കില്ല. കാരണം മായയുടെ യഥാസ്ഥിതി ഭക്തൻ അറിയാനായിട്ട് സാധിക്കും. കാരണം ഭാവാ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഭക്തന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് മായയ്ക്ക് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ. ഇത്രയേ ഉള്ളൂ നമ്മുടെ 7ാമത്തെ ഉപദേശം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം നമുക്ക്. ഹരേ കൃഷ്ണ. 7ാമത്തെ ഉപദേശം എന്താ പറയുന്നപ്പോ? ഭഗവാന്റെ നാമം കൽക്കണ്ടം പോലെയാണ്. ഭഗവാന്റെ നാമം കൽക്കണ്ടം പോലെയാണ്. ഭഗവാന്റെ നാമങ്ങൾ കൽക്കണ്ടം പോലെയാണ്. പക്ഷെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞത കൊണ്ട് അതിന്റെ രുചി അറിയാൻ സാധിക്കില്ല. നിരന്തരം കീർത്തിച്ചുകൊണ്ടിരുന്നാൽ രുചി വരികയും ആ രോഗക്രമത്തിൽ വേറിട്ട് പോവുകയും ചെയ്യും. അതെ. അപ്പൊ നമ്മള് ഭഗവാന്റെ നാമരൂപ ഗുണലീലകൾ എങ്ങനെയാണ്? കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പറഞ്ഞ രോഗം പിടിപെട്ടതുകൊണ്ട് നമുക്ക് അതിന്റെ രുചി മനസ്സിലാകില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ നിരന്തരം മുടങ്ങാതെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് രുചി വരും, നമുക്ക് ആ രോഗം മാറിപ്പോവുകയും ചെയ്യും. ഇതാണ് പറയുന്നത്. അടുത്തത്, എങ്ങനെയുള്ള വ്യക്തിയെ രോഗിയായി കണക്കാക്കും? എങ്ങനെയുള്ളവരാണ് രോഗി? കൃഷ്ണാവബോധത്തെക്കാൾ പ്രാധാന്യം ഭൗതിക ജീവിതത്തിനാണെന്ന് കരുതുന്നവർ. ഭൗതികതയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരെ രോഗിയായിട്ട് കണക്കാക്കാം. ജീവാത്മാവിന്റെ സ്വാഭാവികമായ സ്ഥിതി ഭഗവാന്റെ നിത്യദാസത്വം. ജീവര സ്വരൂപമായ കൃഷ്ണര നിത്യദാസൻ, അല്ലെങ്കിൽ ഭഗവാന്റെ നിത്യദാസന്മാരാണ് ജീവാത്മാക്കള്. ഭഗവത്ഗീത വചനം അനുസരിച്ച് ദുഷ്കൃതികളായ മൂഢന്മാരും മനുഷ്യൽ വെച്ച് അധർമ്മന്മാരും ആരാണ്? രാഷ്ട്രീയക്കാര്, തത്വചിന്തകര്, നിരീശ്വരവാദികള്. 4 കൂട്ടര് അല്ലെ. നമ്മള് സുകൃതികളും ദുഷ്കൃതികളും പഠിച്ചില്ല. അതില് ദുഷ്കൃതികള്. എപ്പോഴാണ് അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ അതിവ്യാപ്തമാകുന്നത്? എപ്പോഴാണ്? കൃഷ്ണാവബോധം ഇല്ലാത്തവര് അല്ലെ, അജ്ഞാനികളായിട്ടുള്ളവര്. എന്താ സെന്റൻസ് പറയണ്ടായിരുന്നല്ലോ ഇവിടെ? നിരീശ്വരന്മാർ സമൂഹത്തിന്റെ നേതൃസ്ഥാനത്ത് വരുമ്പോ അല്ലെ, നിരീശ്വരന്മാര് സമൂഹത്തിന്റെ നേതൃസ്ഥാനത്ത് വരുമ്പോ. അങ്ങനെയല്ല, ഞാൻ കണ്ടില്ല എവിടെയാന്നുള്ളത്. കണ്ടല്ലോ അല്ലെ? എവിടെയാണ് ചോദിച്ചത്? എത്രാമത്തെ പേജിലാ? 80-ലാ? രാഷ്ട്രീയക്കാരുടെ കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അടുത്ത സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ കണ്ടു 80ാമത്തെ പേജില് പാരഗ്രാഫിന്റെ തുടക്കത്തിൽ തന്നെ. നിരീശ്വരന്മാർ സമൂഹത്തിന്റെ നേതാക്കളാകുമ്പോൾ അന്തരീക്ഷം മുഴുവൻ അവിദ്യയാൽ അതിവ്യാപ്തമാകുന്നു. ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു പോംവഴി എന്താണ്? ആ പാരഗ്രാഫിൽ തന്നെ പറയേണ്ടത് ഇത് വേണം. ഭഗവാന്റെ നാമം ജപിക്കുക. ഭഗവാന്റെ നാമം ജപിക്കുക, അതാണ് അതിനുള്ള പോംവഴി. അവിദ്യ എന്നാൽ എന്താണ്? തന്റെ തന്നെ വ്യക്തിത്വത്തെ കുറിച്ചുള്ള ഒരു ധാരണയില്ലാത്തത്. തന്റെ തന്നെ വ്യക്തിത്വത്തെ കുറിച്ചുള്ള ധാരണ ഇല്ലാത്തതാണ് അവിദ്യ എന്ന് പറയുന്നത്. ഭഗവത് നാമജപത്തിന്റെ 3 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്?
നാമാപരാധം നാമാപരാധം നാമാഭാസം ശുദ്ധനാമം. ശുദ്ധനാമം. നാമാപരാധം അപരാധത്തോടെ ചെയ്യുന്നത്. നാമാഭാസം എന്ന് പറഞ്ഞാല് അപരാധം കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ മുഴുവനായിട്ട് മാറിയിട്ടില്ല. മൂന്നാമത്തത് വിശുദ്ധനാമം, വിശുദ്ധമായിട്ടുള്ള നാമജപം. അതാണ് 3 ഘട്ടം. എപ്പോഴാണ് ഒരാൾക്ക് കൃഷ്ണനിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്? അനർത്ഥങ്ങളിൽ നിന്ന് നിവൃത്തി ലഭിച്ചവരെ ഗാഠബന്ധമുണ്ടാവുമ്പോൾ തെറ്റുകൾ ചെയ്യാത്ത അവസ്ഥയിലെത്തുമ്പോ, അതായത് നമുക്ക് എന്ത് സാധിക്കണം? അനർത്ഥങ്ങളിൽ നിന്നെല്ലാം നിവൃത്തി ലഭിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഉറച്ചു നിൽക്കാൻ അപ്പോൾ ഒരാൾക്ക് സാധിക്കും. നമ്മളെ ഭക്തിയുടെ 9 തലങ്ങൾ പറയാം. ഏത് തലത്തിലാണ് മായയ്ക്ക് ഒരു ഭക്തനെ ശല്യപ്പെടുത്താൻ സാധിക്കാത്തത്? ഭാവഘട്ടത്തിലെത്തിയാൽ. എന്തുകൊണ്ടാണ് അത് സാധിക്കാത്തത്? കൃഷ്ണാബോധത്തിൽ പ്രവേശനമില്ലാത്തവൻ. എന്തുകൊണ്ടാണ് അത് സാധിക്കാത്തത്? നവബോധത്തിലെത്തി ആനന്ദം മായയുടെ യഥാസ്ഥിതി അറിയാൻ കഴിയും. മായയുടെ യഥാർത്ഥ സ്ഥിതി എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ആ സമയത്തെത്തുമ്പോൾ ആർക്കറിയാൻ സാധിക്കും? ആ ഭാവ സ്റ്റേജിലെത്തിയ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. മായ എന്ന് പറഞ്ഞത് ഭഗവാന്റെ എന്താ പറയാ, ഭഗവാൻ വേറെയാണ്, മായ വേറെയാണ്. പിന്നെന്താണ് ഒരു മായ എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ധകാരമാണ് എന്നൊക്കെ ആർക്കറിയാൻ സാധിക്കപ്പോടെ കൃഷ്ണാവബോധത്തിലെ ഭാവ സ്റ്റേജിലെത്തിയ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് മായ എന്ന് വെച്ചാൽ അന്ധകാരാണല്ലോ, അത് മനസ്സിലാക്കുന്നത് കൊണ്ട് സാധിക്കില്ല. പിന്നെ ഭക്തിയുടെ 9 ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാവോ? ശ്രദ്ധ പറഞ്ഞിട്ടുണ്ടോ ഞാൻ? സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി. ഓരോന്നോരോന്ന് പറഞ്ഞേരെ. അല്ല, ഇത് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടെന്നാ ചോദിച്ചത്. ഇത് പറഞ്ഞിട്ടുണ്ട് ഇവിടെ നമ്മുടെ ക്ലാസ്സിൽ? പറഞ്ഞിട്ടുണ്ട്, ഗീത പഠിച്ചിട്ടുണ്ട്. ഭഗവത്ഗീത ക്ലാസ്സിൽ പഠിച്ചു. എല്ലാ ക്ലാസ്സിലും ഒന്ന് തന്നെയാണ് സംഭവം. അപ്പൊ ഏതാണ് ഭക്തിയുടെ 9 തലങ്ങള്? ശ്രദ്ധ, ശ്രദ്ധ, സാധു സംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ഭാവം, ആസക്തി. രുചി കഴിഞ്ഞാൽ ആസക്തി, ഭാവ, പ്രേമം. ഇത് ഭക്തിയുടെ 9 തലങ്ങള്. മറ്റേത് നവവിധ ഭക്തി നമ്മൾ പഠിച്ചത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചന, അത് 9 ഭക്തിയുടെ 9 എന്താണത്? നവവിധ ഭക്തി. 9 തരം ഭക്തി ചെയ്യാനുണ്ട്. ഇത് 9 തലങ്ങള്. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം. നമുക്ക് ഭഗവാനില് ഫുള്ള് വിശ്വാസം ഉണ്ടായിരിക്കണം. അതായത് തളർന്നു പോകാത്ത അടിയുറച്ച വിശ്വാസം നമുക്കത് ഉണ്ടായിരിക്കണം ഭഗവാനില്. അതാണ് ഭക്തിയുടെ 9 തലങ്ങൾ. ഫസ്റ്റത്തെ തന്നെ ശ്രദ്ധ പറയുന്നത് നമുക്ക് ആദ്യം തന്നെ എന്തുണ്ടാവണം? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. അതായത് അത്രയും ഉറച്ച വിശ്വാസം. എത്രയൊക്കെ സാഹചര്യം വന്നാലും ഭഗവാനിൽ വിശ്വസിക്കണം. നമ്മൾ പറയില്ല, അവശ്യം രക്ഷിപ്പേ കൃഷ്ണ, ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും, രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടാവണം. അതാണ് ഒന്നാമത്തെ. അതായത് ഭഗവാന്റെ കഥകളും ലീലകളും ഒക്കെ എത്ര കേട്ടാലും നമുക്ക് മതി വരാൻ പറ്റാത്തൊരവസ്ഥ. അതാണ് ശ്രദ്ധ സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ. അത്രയും ഭഗവാനോട് നമുക്ക് കൂടുതൽ ആഗ്രഹം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അതാണ് ഒന്നാമത്തെ ശ്രദ്ധ എന്ന് പറയുന്നത്. രണ്ടാമത്തത് സാധു സംഘം. സാധു സംഘം എന്ന് വെച്ചാൽ അസോസിയേഷൻ. നമ്മൾ എന്തുണ്ടാവണം? ഭഗവാന്റെ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമായിട്ടുള്ള കൂട്ടുകെട്ട്. അതാണ് സാധു സംഘം എന്ന് പറയുന്നത്. ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നവരുമായിട്ടുള്ള കൂട്ടുകെട്ട്. അതാണ് സാധു സംഘം. രണ്ടാമത്തത് സത്സംഗം. രണ്ടാമത്തത് സാധു സംഘ. മൂന്നാമത്തത് ഭജനക്രിയ. ഭജനക്രിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഡിവോഷണൽ സർവീസുകൾ പ്രാക്ടീസ് ചെയ്യാം. അതായത് അതിൽ നാമജപം വരും, പിന്നെന്താണ് ഭാഗവത ശ്രവണം വരും, പിന്നെ സത്സംഗം വരും, പിന്നെന്താണ് നാമജപം, വിഗ്രഹാരാധന, ഇതൊക്കെ. അതായത് നമ്മൾ ഭക്തിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതാണ് എന്ത്? ഭജനക്രിയ എന്ന് പറയുന്നത്. നാമം ജപിക്കുന്നതും എല്ലാതും അതിൽ വരുന്നതാണ് ഭജനക്രിയ. മൂന്നാമത്തത് അല്ലെ? ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ. ഇനി അടുത്തത് അനർത്ഥ നിവർത്തി.
അനർത്ഥ നിവർത്തിയാണ് 4ാമത്തെ സ്റ്റേജ്. അത് തെറ്റുകൾ പതുക്കെ കുറഞ്ഞു വരുന്ന ഒരവസ്ഥയാണ് ഇത് അനർത്ഥ നിവർത്തി. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കുന്നത്? 4ാമത്തെ സ്റ്റേജിലേക്ക് കടക്കുന്നത്. അത് മാറുന്നതല്ല, അതിലേക്ക് കടക്കുന്നത്. അപ്പൊ പതുക്കെ പതുക്കെ നമ്മുടെ തെറ്റുകളൊക്കെ കുറഞ്ഞു വരുന്ന ഒരവസ്ഥ, നമ്മുടെ കാമക്രോധാദികൾ കുറഞ്ഞു വരാം. അങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് ഭൗതികമായ കാര്യങ്ങളിൽ കുറച്ച് വിരക്തി ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതൊക്കെയാണ് ഇതിൽ വരുന്നത് ഈ അനർത്ഥ നിവർത്തി എന്ന് പറയുന്നത്. ഈ സ്റ്റേജ് കടക്കാനായിട്ട് ചിലപ്പോൾ നമ്മൾ ജന്മങ്ങൾ എടുക്കാം. പെട്ടെന്ന് നമുക്ക് ഇത് കടക്കാൻ പറ്റില്ല. ഈ സ്റ്റേജ് അനർത്ഥ നിവർത്തി കടക്കാനായിട്ട് കുറേ സമയം നമുക്ക് എടുക്കാം. അത്രയും നമ്മൾ ചെയ്താണ് നമുക്ക് ഈ അനർത്ഥ നിവർത്തി, നമ്മുടെ അനർത്ഥ നിവർത്തി നമ്മുടെ തെറ്റുകളൊക്കെ ഇല്ലാത്തൊരവസ്ഥയാണ് അല്ലെ. അതിലേക്ക് എത്താനായിട്ട് കുറച്ച് പാടാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാലാണ് നമുക്ക് അവിടേക്ക് കടക്കാൻ സാധിക്കുന്നത്. അതാണ് അനർത്ഥ നിവർത്തി. അനർത്ഥങ്ങളൊക്കെ തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരവസ്ഥ. അത് കഴിഞ്ഞിട്ട് അനർത്ഥ നിവർത്തി കഴിഞ്ഞാൽ നിഷ്ഠ എന്ന് വെച്ചാൽ എന്താണ്? സ്റ്റഡി ആയിട്ടിരിക്കുക. അതായത് നിഷ്ഠയോടെ ചെയ്യുക ഓരോ കാര്യങ്ങളും. നമ്മൾ എന്താണ് അനർത്ഥങ്ങളൊക്കെ മാറ്റി നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരു നിഷ്ഠ കൊണ്ടുവരാന്ന് പറയില്ലേ, അതാണ് നിഷ്ഠ എന്ന് പറയുന്നത്. ഏത് പറഞ്ഞില്ല രുചി പറഞ്ഞിട്ടില്ലേ മാതാജി? നിഷ്ഠയാ പറഞ്ഞത്. ഇപ്പൊ കൃത്യനിഷ്ഠ പാലിക്കുക. നമ്മളത് നിഷ്ഠയോടെ ഇരിക്കുക. തന്നെ ഭക്തിയിൽ ഉറക്കാനായിട്ട് നമ്മള് ആ നിഷ്ഠ പാലിക്കുക നമ്മള്. അത് കഴിഞ്ഞിട്ട് അടുത്തതാണ് നിഷ്ഠ കഴിയുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? രുചി വരുന്നത്. നമുക്ക് അതിൽ പതുക്കെ പതുക്കെ എന്ത് വന്നു തുടങ്ങും? രുചി വന്നു തുടങ്ങും. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് രുചി വരും. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നാമം ജപിക്കുമ്പോ നമുക്ക് കൂടുതൽ താല്പര്യം ചെയ്യാൻ തോന്നും, ആസ്വദിച്ച് ചെയ്യാനായിട്ട്. ഈ സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്ക് കുറേശ്ശെ ആസ്വദിച്ച് ചെയ്യാനായിട്ട് പറ്റും. അതാണ് രുചി. അടുത്തത് ആസക്തി. ആസക്തി എന്ന് വെച്ചാല് ഭഗവാനോട് കൂടുതൽ അടുപ്പം വരും നമുക്ക്. അപ്പൊ ഭൗതികമായ കാര്യങ്ങളൊക്കെ ഇത് മതി, ഇത്രത്തോളം മതി എന്നുള്ളൊരു തോന്നൽ വരും. ഭഗവാനോട് ആസക്തി ഉണ്ടാകും. അപ്പൊ നമുക്ക് ഭൗതികമായ കാര്യങ്ങളോട് വിരക്തി ഉണ്ടാകും. അതാണ് രുചി എന്ന്. അതായത് നമുക്ക് എല്ലാതും ഒരു എന്താ പറയാ, ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടെങ്കിലും വിരോധമില്ല, ഇല്ലെങ്കിലും വേണ്ട, ഇല്ലെങ്കിലും പ്രോബ്ലം ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമല്ലോ. ഭൗതികമായ കാര്യങ്ങളിൽ നമുക്കത് നോർമലായിട്ട് അത് വേണം എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാവണമെന്നില്ല. ഉണ്ടെങ്കിലും ഓക്കെ, ഇല്ലെങ്കിലും ഓക്കെ എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥയിലെത്തും. ഭഗവാനോടുള്ള ആസക്തി കൂടുമ്പോൾ ഭൗതികമായ കാര്യങ്ങളിൽ വിരക്തി വന്നുകൊണ്ടിരിക്കുക. അതാണ് ആസക്തി. ആസക്തി കഴിഞ്ഞാൽ ഭാവ സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്ക് എന്താണ് ഭയങ്കരമായിട്ട് ആനന്ദം അനുഭവിക്കാൻ തുടങ്ങും. നമുക്ക് എന്താണ് അത്രയും രുചി വന്ന് മനസ്സുകൊണ്ട് ചെയ്യാൻ തുടങ്ങും എല്ലാ കാര്യങ്ങളും. അപ്പൊ നമുക്ക് കണ്ണില് ഇപ്പൊ നമ്മൾ ഭഗവാനെ കൂടുതൽ നമ്മൾ ഭഗവാനിലേക്ക് ഇറങ്ങുമ്പോൾ എന്താ സംഭവിക്കുക? നമുക്ക് നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ണീന്ന് വന്നുകൊണ്ടിരിക്കും, രോമാഞ്ചം ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സ്റ്റേജാണ് എന്ത്? ഈ ഭാവ സ്റ്റേജ്. നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സ്റ്റേജാണ്. നമ്മൾ ആരാണെന്നും നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സ്റ്റേജാണ് എന്ത്? ഭാവ സ്റ്റേജ്. ഭാവ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് പറഞ്ഞു അല്ലെ. ഏത് ഭാവത്തിലാണ് നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്ന ഒരു സ്റ്റേജാണിത്, ഭാവ സ്റ്റേജ്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ കണ്ണുനീര് വന്നുകൊണ്ടിരിക്കും, രോമാഞ്ചം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊക്കെ സംഭവിക്കുന്നത് ഏതാണ്? ഭാവ സ്റ്റേജില്. ഈ ലാസ്റ്റ് പ്രേമം. പ്രേമം എന്ന് വെച്ചാല് എപ്പോഴും ഭഗവാനെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. വേറെ ഒന്നുമില്ല, നമുക്ക് ഭഗവാന് മാത്രം. അതാണ് പ്രേമ സ്റ്റേജ്. കഴിഞ്ഞു. മനസ്സിലായോ എല്ലാവർക്കും? ഇത് പഠിക്കാനുള്ളത് കേട്ടോ. ഈ 9 തലങ്ങള് നവവിധ ഭക്തി പഠിച്ച പോലെ തന്നെ നമ്മൾ പഠിക്കേണ്ടതാണ് ഈ 9 തലങ്ങൾ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ശ്ലോകം കൂടി നമുക്ക് എടുക്കാം. ഹരേ കൃഷ്ണ മാതാജി. 8ാമത്തെ. അപ്പൊ 7ാമത്തെ നമ്മളിപ്പോ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? നാമാപരാധത്തെ കുറിച്ച് പറഞ്ഞത് അല്ലെ.
ഭഗവാന്റെ നാമം കൽക്കണ്ട പോലെ മധുരമുള്ളതാണ് നാമരൂപ ഗുണലീലകള്. അപ്പൊ അത് നമ്മള് നിരന്തരം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കതിൽ സ്വാഭാവികമായിട്ട് രുചി വരും. ആ നമ്മുടെ അവിദ്യ എന്ന് പറഞ്ഞ ആ രോഗം ഉള്ളതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കരുത്. പക്ഷെ അത് മാറിപ്പോവുകയും ചെയ്യും എന്ന് നമ്മൾ 7-ാമത്തിൽ കണ്ടു. ഇനി 8-ാമത്തെ ഉപദേശം എന്ന് പറഞ്ഞാല് ഈ പറഞ്ഞ എല്ലാ ഉപദേശങ്ങളുടെ ഒരു സംക്ഷിപ്താണ് എന്ത് 8-ാമത്തെ ഉപദേശം. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളുടെ ഒരു സംക്ഷിപ്തമായിട്ട് നമുക്ക് 8-ാമത്തെ ഉപദേശത്തിനെ പറയാനായിട്ട് സാധിക്കും. നോക്കാം നമുക്ക് എന്താണെന്ന്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 8. തന്നാമരൂപ ചരിതാതി സുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയാതി കിലമിത്യുപദേശസാരം. തന്നാമരൂപ ചരിതാതി സുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയാത കില മൃത്യുപദേശസാരം. ഹരേ കൃഷ്ണ. ചൊല്ലാം. തന്നാമരൂപചരിതാനു സുകീർത്തനാനോ ക്രമേണ മനസി നിയോജ്യ തൻവജ്രേതനുരാഗാമി കാലം നേയത കിലമുപദേശസാരം. തന്നാമരൂപചരിതാതി സുകീർത്തനാനോ തന്നാമരൂപ ചരിതാതി സുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയേത കിലമിത്യുപദേശസാരം. അതായത് ഇതിലെന്താ പറയുന്നത്, ഒരാള് തന്റെ എല്ലാ സമയവും, അതായത് ദിവസത്തിൽ 24 മണിക്കൂറും എന്ത് ചെയ്തിരിക്കണം, 24 മണിക്കൂർ ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും മംഗളരൂപം, കല്യാണ ഗുണങ്ങള്, ശാശ്വത ലീലകൾ ഇവ കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചുകൊണ്ട്. അതായത് ഒരു വ്യക്തി ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളെ കുറിച്ച് കീർത്തനം ചെയ്തുകൊണ്ടും സ്മരിച്ചും കഴിച്ചു കൂട്ടണം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായ കാര്യങ്ങള് ഹരേ കൃഷ്ണത്തിൽ പറഞ്ഞാരെങ്കിലും ഇല്ല. അതായത് ഈ കല്യാണ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? അത് കല്യാണ ഗുണങ്ങൾ അതായത് ഭഗവാന്റെ ഗുണങ്ങള്, കല്യാണങ്ങൾ വെച്ചാല് ശ്രേഷ്ഠമായിട്ടുള്ള അല്ലെങ്കിൽ ഐശ്വര്യമായിട്ടുള്ള ഭഗവാന്റെ ഗുണങ്ങള്. ഭഗവാന്റെ അപ്പൊ ഒരു വ്യക്തി ഒരു ദിവസത്തില് 24 മണിക്കൂറും എന്താണ് എല്ലാ സമയവും, അതായത് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. ഒന്നാമത്തെ കാര്യം പറയുന്നത്. പിന്നെ പറയണത് അങ്ങനെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കണം. നമുക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എപ്പോഴും ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് നമ്മൾ സ്മരിച്ചും കീർത്തിച്ചും കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും, കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാനും സാധിക്കും. പിന്നെ നമുക്കപ്പോൾ സാധിക്കും, നാവിനെ മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാൻ സാധിക്കും. ഈ രീതിയിൽ ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം, ഗോലോക വൃന്ദാവനം എന്ന ധാമത്തില് വ്രജത്തില് വസിച്ചുകൊണ്ട് നമുക്ക് ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കണം. കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരന്തരായിട്ടുള്ള ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരേണ്ടതാണ്. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. അപ്പൊ കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരതരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതാണ് എന്ത്, എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞ പോയിന്റ്സ് എന്തൊക്കെയാണ്, പോയിന്റ് ആയിട്ട് പഠിക്കാം നമുക്ക്. അപ്പൊ എല്ലാ ദിവസവും 24 മണിക്കൂർ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ സംബന്ധിച്ച് ലീലകളെ കുറിച്ച് കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും, നമ്മുടെ നാവിനെ മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. 2 പോയിന്റ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, വൃന്ദാവന ധാമത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം നമ്മൾ ഭഗവാനെ ഭജിക്കണം. പിന്നെ ഭക്തന്മാരുടെ ഭഗവാന്റെ ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. ഈ 4 കാര്യങ്ങളാണ് എന്ത് പറയുന്നത്, ഈ എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. അപ്പൊ ഈ എല്ലാ ഉപദേശത്തിന്റെ സാരാംശമായിട്ടാണ് ഈ 8ാമത്തെ ഉപദേശം പറയുന്നത്. അതിൽ 4 പോയിന്റ് ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നെന്താണ്, ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകള്
നമ്മൾ എപ്പോഴും 24 മണിക്കൂർ സ്മരിച്ചും കീർത്തിച്ചും കഴിഞ്ഞുകൂടണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഗോലോക വൃന്ദാവനം എന്ന ധാമത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കൃഷ്ണനെ ഭജിക്കണം. അങ്ങനെ ഭഗവാനെ ഭജിക്കുന്ന ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാം. ഇതാണ് എന്ത് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുതയായിട്ട് 8ാമത്തെ ഉപദേശത്തില് പറയുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. പറയാവോ? കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ശ്രവിച്ചും സ്മരിച്ചും കീർത്തിച്ചും കാലം കഴിച്ചു കൂട്ടണം. നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാൻ ഗോലോക വൃന്ദാവനം എന്ന ഗ്രാമത്തിൽ ഹരേ കൃഷ്ണ. മനസ്സിലായില്ലേ എല്ലാവർക്കും? അതായത് നമ്മൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ദിവസത്തിൽ 24 മണിക്കൂറും അല്ലെ, 24 മണിക്കൂർ എന്ന് പറയുന്നില്ല ഇവിടെ. എല്ലാ സമയവും ദിവസത്തിൽ ഒരാള് എല്ലാ സമയവും അല്ലെങ്കിൽ ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, നമ്മൾ കീർത്തിച്ചും സ്മരിച്ചും അപ്പൊ നമ്മുടെ മനസ്സിനെയും നാവിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ വന്നിട്ട് ഗോലോക വൃന്ദാവനം എന്ന ധാമത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം നമ്മൾ എന്ത് ചെയ്യണം, ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കണം. പിന്നെ ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാം. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത എന്ന് പറയുന്നത്. മനസ്സിലായോ? ഒന്നും കൂടി പറയാം. 24 മണിക്കൂറും ഭഗവാന്റെ നാമം രൂപം ഗുണം കീർത്തിച്ചും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ മനസ്സിനെയും നാവിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കണം. അത് ഭക്തന്മാരുടെ ഉപദേശം സ്വീകരിച്ച് ഭഗവാനെ ഭജിക്കണം. അതിനുമായി അവരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. അപ്പൊ 4 പോയിന്റ് ആയിട്ട് പഠിച്ചാൽ നമുക്ക് ചിലപ്പോ ഓർമ്മ നിൽക്കാം. അത് ഏതൊക്കെയാണെന്ന് 24 മണിക്കൂറും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, സ്മരിക്കുക. അങ്ങനെ ചെയ്ത് നാവിനെയും മനസ്സിനെയും കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കണം. ഈ രീതി ഗോലോക വൃന്ദാവനത്തിൽ ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. കൃഷ്ണനെ പ്രേമഭക്തിയോടെ ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരാം. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത എന്ന് പറയുന്നത്. മനസ്സ് ഒരാൾക്ക് സുഹൃത്തായും ശത്രുവായും വർത്തിക്കും. സുഹൃത്തായി വർത്തിക്കാൻ മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ പരിശീലനം നൽകണം. അപ്പൊ നമുക്കറിയാം മനസ്സ് നമ്മുടെ ഉറ്റ മിത്രവുമായിരിക്കും ശത്രുവുമായിട്ടിരിക്കും. കാരണം മനസ്സിനെ നമുക്ക് മിത്രമായിട്ട് ഇരുത്തണമെങ്കിൽ നമ്മൾ എന്ത് വേണം, മനസ്സിന് കൃഷ്ണാവബോധത്തിൽ പരിശീലനം കൊടുക്കണം. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, യം യം വാപി സ്മരൻ ഭാവം തജത്യന്തേ കളേവരം തം തമേ വൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതാഃ. ഭഗവത്ഗീത 8:6 പറഞ്ഞിരിക്കുന്നു, ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഒരാൾ ഏത് ഭാവത്തെ ഓർമ്മിക്കുന്നുവോ അതിനെ തന്നെ പ്രാപിക്കും, സംശയമില്ല. നമുക്കറിയാവുന്നതാണ് അല്ലെ, ഭരത മഹാരാജാവിന്റെ കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഏത് ഭാവത്തെയാണ് ഒരാൾ ഓർക്കുന്നത് ആ ഭാവത്തെ തന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. മരണസമയത്ത് എന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു ജന്മം പിന്നീട് എടുക്കേണ്ടതായിട്ട് വരുന്നു. മരണസമയത്ത് കൃഷ്ണനെ ഓർക്കാൻ കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യധാമത്തിലേക്ക് പോകാം. അപ്പൊ മരണസമയത്ത് നമ്മൾ ഭഗവാനെ കുറിച്ച് ഓർത്താൽ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാം. അല്ലെങ്കിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ അതായിട്ട് മാറും. മറ്റൊന്നിനെയും സ്മരിക്കാതിരിക്കാൻ മനസ്സിന് പരിശീലനം നൽകണം. കൃഷ്ണനാമം ജപിക്കുവാനും പ്രസാദം അനുഭവിക്കാനുമായി നാവിനെ പരിശീലിപ്പിക്കണം. അപ്പോൾ വേറെ ഒന്നിനെ കുറിച്ച് നമ്മൾ സ്മരിക്കാതിരിക്കാൻ നമ്മൾ എന്ത് വേണം, നാവിനെ നമ്മൾ പരിശീലനം കൊടുക്കണം. ഭഗവാന്റെ നാമം ജപിക്കാനും പ്രസാദം അനുഭവിക്കാനും നാവിനെ പരിശീലിപ്പിക്കണം. നാവിനെ 2 കാര്യത്തിൽ പരിശീലിപ്പിക്കണം. നാമം ജപിക്കുക, ഒന്ന് പ്രസാദം അനുഭവിക്കുക. കൃഷ്ണന്റെ നാമം ജപിച്ചും സ്മരിച്ചും രൂപഗുണ ലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചുമാണ് മനോനിയന്ത്രണം കൈവരുത്തേണ്ടത്. അപ്പൊ മനസ്സിന്റെ നിയന്ത്രണം എങ്ങനെ സാധിക്കുള്ളൂ? നമുക്ക് നാമം ജപിക്കുക, ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ സംബന്ധിച്ച് കീർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ സംബന്ധിച്ച് കീർത്തിച്ചും സ്മരിച്ചും ഇരുന്നാലാണ് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത്. നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവർ കൃഷ്ണ കഥാശ്രവണത്തിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അപ്പൊ പുതിയ ഭക്തന്റെ ഘട്ടത്തിലുള്ളവര് അല്ലെങ്കിൽ കനിഷ്ഠ ഭക്തന്മാർ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കണം?
കൃഷ്ണകഥാ ശ്രവണത്തില്, അതായത് ഭാഗവത ശ്രവണത്തില് നിരന്തരം അവര് ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. കാരണം എന്താ പറയുന്നത്, സ്മരണ, കൃഷ്ണ സ്മരണത്തില് എത്ര 5 സംഗതികളാണ് പറയുന്നത്. എന്തൊക്കെയാണ് 5 ഘട്ടങ്ങൾ പറയുന്നത്? ഒന്ന് സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. ഒന്ന് സ്മരണം, പിന്നെ ലയനം, പിന്നെ ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. ഈ 5 സംഗതികളാണ് എന്തിൽ വരുന്നത്? കൃഷ്ണ സ്മരണയിൽ വരുന്നത്. സ്മരിക്കുക, ലയിക്കുക, ധ്യാനിക്കുക, നിരന്തരം ചിന്തിക്കുക, സമാധി. ഈ 5 ഘട്ടങ്ങൾ 5 ഘട്ടങ്ങൾ അല്ലെങ്കിൽ 5 സംഗതികളാണ് എന്തിൽ വരുന്നത്? കൃഷ്ണ സ്മരണയില് വരുന്നത്. സമാധിയിലെത്തിയ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാനാകും. അങ്ങനെ ഒരാൾക്ക് കൃഷ്ണനുമായുള്ള യഥാർത്ഥ ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ സമാധിയിൽ എത്തിക്കഴിഞ്ഞാലും ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാനും ഭഗവാനുമായിട്ടുള്ള യഥാർത്ഥ ബന്ധത്തെ മനസ്സിലാക്കാനുമായിട്ട് ആ ജീവാത്മാവിന് സാധിക്കും. നവാഗതന്മാർ നിയതമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ നാമരൂപ ഗുണങ്ങളുടെ അഭിരുചി ഉണ്ടാകുന്നു. ഇങ്ങനെ ആസക്തി ഉണ്ടായാൽ യമനിയമങ്ങള് ഒന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരബിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. ഇതിനെ രാഗഭക്തി എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ നമ്മള് എന്താ പറയുന്നത്? നവാഗതന്മാര് നിയതമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അങ്ങനെ നമുക്ക് നാമരൂപ ഗുണങ്ങളുടെ അഭിരുചി ഉണ്ടാകും. അങ്ങനെ ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും? നമ്മൾ ഈ യമനിയമങ്ങളൊന്നും പാലിക്കാതെ തന്നെ നമുക്ക് ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? രാഗഭക്തി എന്ന് പറയുന്നത്. അതായത് നമുക്ക് പിന്നെ അവിടെ എന്ത് നോക്കേണ്ട ആവശ്യമില്ല, യമനിയമങ്ങളൊന്നും പാലിക്കേണ്ടത് ആവശ്യം വരുന്നില്ല രാഗഭക്തിയിൽ നമ്മൾ എത്തുമ്പോൾ. അപ്പൊ നമുക്ക് സ്വച്ഛന്തം, നമ്മളെ ഇഷ്ടത്തിന് ഭഗവാനെ സേവിക്കാനുള്ള അവസരം നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളോട് അഭിരുചി ഉണ്ട്. എങ്ങനെ ഭഗവാനോട് ആസക്തി ഉണ്ടായിട്ട് യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാനായിട്ട് സാധിക്കുന്നതിനാണ് രാഗഭക്തി എന്ന് പറയുന്നത്. രാഗഭക്തിയിലെത്തിയ ഒരാൾക്ക് വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാണ്. അപ്പോൾ അത് രാഗാനുഗ ഭക്തിയാകും. അപ്പൊ രാഗഭക്തി എന്ന് പറഞ്ഞാല് നമ്മൾ എങ്ങനെയാണ് നിയതമായിട്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പോകാം. അങ്ങനെയാണ് നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കുന്നത്? രാഗഭക്തിയിലേക്ക് എത്താൻ സാധിക്കുന്നത്. രാഗഭക്തിയിൽ എത്തിയ ഒരു വ്യക്തിക്ക് വൃന്ദാവനത്തിലെ ഭഗവാന്റെ സന്തത സഹചാരികളിൽ ഒരാളാകാനായിട്ട് സാധിക്കും. അങ്ങനെ അവരുടെ പാദപത്മങ്ങൾ പിന്തുടരാൻ സാധിക്കും. അപ്പൊ അതെന്തായിട്ട് മാറും? രാഗ അനുഗ ഭക്തിയായിട്ട് മാറും. രാഗാനുഗ ഭക്തിയായിട്ട് മാറും. വൃന്ദാവനത്തിലുള്ളവരുടെ സഹചാരികളുടെ പാദപത്മങ്ങൾ പിന്തുടരുമ്പോൾ അത് രാഗഭക്തി എന്തായിട്ട് മാറും? രാഗാനുഗ ഭക്തിയായിട്ട് മാറും. അപ്പൊ അതെങ്ങനെയൊക്കെയാണ് പറയുന്നത്? നമ്മൾ 5 തരത്തിൽ രസങ്ങൾ പറയുന്നുണ്ട്. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ഇപ്പൊ ശാന്തരസത്തില് കൃഷ്ണന്റെ കണ്ഠത്തിലെ പൂക്കളെ പോലെയും പശുക്കളെ പോലെയും ഓടക്കുഴൽ പോലെയും ആകാൻ ആഗ്രഹിക്കുന്നവർ ശാന്തരസത്തിലാണ് അവലംബിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ കണ്ഠത്തിലെ കഴുത്തിലെ പൂക്കളെ പോലെ അല്ലെങ്കിൽ പശുക്കളെ പോലെ ഓടക്കുഴൽ പോലെയൊക്കെ ആകാൻ ആഗ്രഹിക്കുന്നവർ എന്തായിട്ട് മാറും? ശാന്തരസത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ശാന്തരസത്തിൽ ഭഗവാൻ ആഗ്രഹിക്കുന്നവർക്കാണ് എന്താവാൻ സാധിക്കുന്നത്? പൂക്കളായിട്ടും പശുക്കളായിട്ടും ഓടക്കുഴലൊക്കെ ആയിട്ട് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തില് സേവ ചെയ്യാൻ സാധിക്കുന്നത്. ഈ ചിത്രകാരന്റെയോ പത്രകന്റെയോ രക്തകന്റെയോ ആകാൻ ആഗ്രഹിക്കുന്നവര് ദാസ്യലക്ഷണമാണ് അവലംബിക്കേണ്ടത്. ചിത്രകാരനും പത്രകനും രക്തകനും ഇതൊക്കെ ആരാണ്? സുഹൃത്തുക്കളാണ്. അപ്പൊ ഭഗവാനെ സേവ ചെയ്യുന്നവരാണ്. അപ്പൊ അത് ആഗ്രഹിക്കുന്നവര് ഭഗവാനെ ഏത് രീതിയിലാണ് ഭഗവാന് സേവനം ചെയ്യുന്നത്? ദാസ്യമായ രീതിയിൽ. സുഹൃത്തുക്കൾ എന്താ പറയാ, കൂട്ടുകാരെ പേരുകളാ പ്രഭു ഇതൊക്കെ. ചിത്രകാരൻ, പത്രകൻ, രക്തകൻ എന്നൊക്കെ പറയുന്നത്. ചിത്രകാരൻ, പത്രകാരൻ, ചിത്രകാരൻ അല്ല പറയുന്നത്. ചിത്രകാരൻ, പത്രകൻ, രക്തകൻ എന്ന് പറയുന്നത് പേരുകളാട്ടോ. ദാസ്യഭാവത്തില് ഭഗവാനെ ആരാധിക്കുന്നവര്. ബലദേവനെയോ സുദാമാവിനെയോ പോലെ മിത്രമാവാൻ ആഗ്രഹിക്കുന്നവര് സാഖ്യരസത്തിലും നന്ദമഹാരാജാവിനെ പോലെയോ യശോദയെ പോലെയോ ആഗ്രഹിക്കുന്നവര് വാത്സല്യ രസത്തിലുമാണ് അവലംബിക്കേണ്ടത്. അപ്പൊ ബലദേവനെ പോലെ, ബലരാമനെ പോലെയും സുദാമാവിനെ പോലെ ഉള്ളവരെന്താണ്? മിത്രമാവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് അവര് സാഖ്യരസത്തിൽ ഭഗവാനെ സേവനം ചെയ്യുന്നു. പിന്നെ യശോദമാതാവും നന്ദമഹാരാജാവും ഒക്കെ വാത്സല്യ രസത്തിലാണ് ഭഗവാനെ സേവിക്കുന്നത്. രാധാറാണി, പിന്നെ ലളിത രൂപരതി, ഈ പറഞ്ഞ സ്ത്രീ സുഹൃത്തുക്കൾ ഭഗവാനെ മാധുര്യ രസത്തിലാണ് ഭഗവാനെ സേവ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ ഭഗവാനെ സേവ ചെയ്യുന്നത് എങ്ങനെയാണ്? മാധുര്യ രസത്തിലാണ് ഭഗവാനെ സേവ ചെയ്യുന്നത്.
ഹരേ കൃഷ്ണ. ഇത്രയാണ് നമ്മളെ 8ാമത്തേലും പറയുന്നത്. ചെറിയ അധ്യായങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഈ ശ്ലോകത്തില് പറയുന്നത് എന്താണ് 8ാമത്തേല്? എല്ലാ ശ്ലോകത്തിന്റെയും സാരാംശം. എന്തൊക്കെയാ പറഞ്ഞത് ഇതില്? ദിവസത്തെ ജീവിതത്തെ മണിക്കൂറും ഭഗവാന്റെ പുണ്യനാമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ചെയ്യുമ്പോ എന്താ സംഭവിക്കുക? നമ്മുടെ മനസ്സിനെ വ്യാപരിപ്പിക്കുക. ഈ രീതിയിൽ ഗോലോക വൃന്ദാവന ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. അത്രയല്ലേ പറഞ്ഞുള്ളൂ? 4 പോയിന്റ് ആയിട്ട് പറയാം നമുക്ക്. അടുത്ത ചോദ്യം എന്താണ്? ഒരാളുടെ ശത്രുവായി പ്രവർത്തിക്കുന്നത് എപ്പോൾ? മനസ്സ് എന്താണ്? മനസ്സ് പരിശീലനം. മനസ്സാണ് 2ാമത്തെ. മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? ഓർക്കാനായിട്ട് സാധിക്കും. നാവിനെ പരിശീലിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? നാമം ജപിക്കാനും പ്രസാദം അനുഭവിക്കാനും. പ്രസാദം അനുഭവിക്കാനും ഭക്ഷിക്കാനും. മനോനിയന്ത്രണം കൈവരിക്കേണ്ടത് എങ്ങനെയാണ്? നാമം ജപിക്കുക, ഭഗവാന്റെ നാമഗുണ ലീലകൾ കീർത്തിക്കുക. എത്രാമത്തേത്? മനോനിയന്ത്രണം 5ാമത്തെ അല്ലെ? 5ാമത്തെ. നാമം ജപിച്ചുകൊണ്ടും നാമഗുണ ലീലകളൊക്കെ സ്മരിച്ചുകൊണ്ടും. പിന്നെ അടുത്തത് കൃഷ്ണസ്മരണയിലുള്ള 5 ഘട്ടങ്ങൾ, 5 കാര്യങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? അതല്ല, അത് രസമല്ല പ്രഭു. 5 ഘട്ടങ്ങൾ പറഞ്ഞതൊക്കെയാണ്. ഒന്ന് സ്മരണം, പിന്നെ സമാധി. ലാസ്റ്റ് ആണ് സമാധി സ്റ്റേജ്. രാഗഭക്തി എന്താണ്? രാഗഭക്തി എന്ന് പറയുന്നത് എന്താണ്? നിയമങ്ങളൊന്നും പാലിക്കാതെ തന്നെ അവരുടെ നാമരൂപഗുണത്തോടെ അഭിരുചി ഉണ്ടാകും. അവർക്ക് നിയമങ്ങൾ അനുസരിക്കാതെ പാതാരവിന്ദങ്ങൾ സേവിക്കാം. ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളോട് നമുക്ക് അഭിരുചി ഉണ്ടാകുമ്പോൾ, നമുക്ക് അതിൽ ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. അതിനാണ് ഈ അവസ്ഥയ്ക്ക് നമ്മൾ എന്ത് പറയും? രാഗഭക്തി എന്ന് പറയുന്നത്. രാഗഭക്തി രാഗാനുഗ ഭക്തി ആകുന്നത് എപ്പോഴാണ്? അതെ, രാഗഭക്തി രാഗാനുഭക്തി ആയിട്ട് വൃന്ദാവനത്തിലെ ഭഗവാന്റെ ശാശ്വത സഹചാരികളായിട്ടുള്ളവരുടെ പാത പിന്തുടർന്ന് കഴിഞ്ഞാൽ എന്തായിട്ട് മാറും? രാഗഭക്തി രാഗാനുഗ ഭക്തിയായിട്ട് മാറും. 5 തരം രസങ്ങൾ ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. ശാന്തരസത്തിന് ഉദാഹരണം ആരാണ്? ഓടക്കുഴല്, ഇതൊക്കെ ശാന്തരസത്തിന് പറയാം നമുക്ക്. പിന്നെ മറ്റേ ദാസ്യം, ചിത്രകാരൻ, പത്രകനും രക്തകനും ഒക്കെ അല്ലെ? ചിത്രകാരനും പത്രകനും രക്തകനും ഒക്കെയാണ് എന്തിന് ദാസ്യത്തിന്റെ പറയണത്. പിന്നെ ദാസ്യം സാഖ്യം, സുധാമ, പിന്നെ ശ്രീധാമ എന്നും കൂടി ഒരു പേരും കൂടി ബുക്കിൽ പറയുന്നുണ്ട് കേട്ടോ, ശ്രീധാമം. പിന്നെ വന്നിട്ട് സാഖ്യം, വാത്സല്യം, വാത്സല്യം, മാധുര്യം, രാധാറാണി, ലളിത, രൂപ, രതി, വിശാഖ, ലളിത സഖിമാരെല്ലാം ഇതിൽ വരുന്നതാണ്. മാധുര്യം.